കണ്ടല്ലോ എന്റെ കുട്ടീനെ ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊല്ലാക്കൊല ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ഡബിൾ കോട്ട്സിൽ പെൺകോന്തനായിട്ടുള്ള ഭർത്താവ് വാങ്ങിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോ റിയാക്ടിങ്ങിന്റെയും റോസ്റ്റിങ്ങിന്റെയും ഒക്കെ ഒരു കാലഘട്ടമാണ് അല്ലേ. അപ്പൊ ആ ഒരു കാറ്റഗറിയിൽ എന്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഗെറ്റ് റോസ്റ്റ് വിത്ത് ഗായത്രി എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേച്ചിയുടെ ചാനലാണ് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ കണ്ടന്റും ശരിക്കും റോസ്റ്റ് ചെയ്യപ്പെടേണ്ട കണ്ടന്റ് തന്നെയാണ്. പേടിക്കേണ്ട, ഞാൻ എന്റെ ചാനൽ ആ കാറ്റഗറിയിലേക്ക് മാറ്റുന്നൊന്നുമില്ല. എന്നാൽ പോലും ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്ന് റിയാക്ട് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചിട്ടില്ലെങ്കിൽ നമുക്കൊരു ഉറക്കം കിട്ടാത്തൊരവസ്ഥയാണ്. എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ റിയാക്ട് ചെയ്യണം എന്നൊന്നും ഇല്ല കേട്ടോ. പക്ഷേ നമ്മുടെ ചാനലുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് കിടക്കുന്ന, വളരെ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു കാര്യം കണ്ടപ്പോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് തോന്നി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോ വെൽക്കം ടു ലിറ്റിൽ അമി തിങ്സ്. അസ്സലാമു അലൈക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. ഡയപ്പർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കുറെ വീഡിയോസും അതുപോലെ തന്നെ ഗൂഗിൾ സെർച്ചും കുറെ കാര്യങ്ങളൊക്കെ വായിച്ചും അന്വേഷിച്ചും കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഇതാ ഈ ഒരു വീഡിയോ കണ്ടത്. അപ്പോ ഈ വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു 10 ലക്ഷത്തിന്റെ അടുത്ത് വ്യൂസ് ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഞാൻ കരുതി ഓക്കെ, അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സ് അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന വീഡിയോ ആയിരിക്കും, എന്തായാലും ഒന്ന് കണ്ടു നോക്കാന്ന് വിചാരിച്ചു ഞാൻ കണ്ടു. വീഡിയോ എന്ന് പറയുന്നത് 5 മിനിറ്റ് ആണുള്ളത്. സത്യം പറയാലോ, ആ വീഡിയോ കണ്ട് കളഞ്ഞ എന്റെ ജീവിതത്തിലെ 5 മിനിറ്റ് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു റിഗ്രറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു കാര്യത്തിനും എനിക്ക് ഇന്നേ വരെ ഉണ്ടാവാത്ത ഒരു റിഗ്രറ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എന്തായാലും അതിനെ കുറിച്ചൊന്ന് സംസാരിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നിട്ടുള്ളത്. വീഡിയോ ഇതാണ്. അപ്പൊ അതൊരു ഓഡിയോ ടൈപ്പ്, ലൈക്ക് ഓഡിയോ ഉള്ളു, അല്ലാതെ വീഡിയോ ഒന്നുമില്ല, ഓഡിയോ പ്ലേ ചെയ്യുന്ന ടൈപ്പ് വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഓഡിയോയിലെ ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ അതിനെ കുറിച്ച് സംസാരിക്കാം, അതായിരിക്കുമല്ലോ കുറച്ചുകൂടി ബെറ്റർ. അപ്പൊ നിങ്ങൾക്ക് കൂടി കാര്യങ്ങൾ എന്തായാലും കേൾക്കാലോ. ഈ വീഡിയോ ഇങ്ങനെയാണ് കേട്ടോ, സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. 1985 ശേഷം തന്നെയാണെന്ന് തോന്നുന്നു കേരളത്തിൽ ഈ വലിയ വില്ലന്റെ വരവ്. പല സ്ത്രീകളോടും നമ്മൾ കുട്ടികളെ ഇത് ഉടിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്ന വളരെ ന്യായമായ ഒരു ചോദ്യമുണ്ട്, ഇതില്ലാതെ എങ്ങനെ യാത്ര ചെയ്യും, ഇതില്ലാതെ എങ്ങനെ അമ്പലത്തിൽ പോകും, ഇതില്ലാതെ എങ്ങനെ തിയേറ്ററിൽ പോകും, ഇതില്ലാതെ എങ്ങനെ ഉത്സവാഘോഷങ്ങളിൽ പോകും, ഇതില്ലാതെ എങ്ങനെ കല്യാണ പരിപാടി. അപ്പോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന എങ്ങനെയാണ്, പാമ്പേഴ്സ് അതായത് ഡയപ്പേഴ്സ്, പാമ്പേഴ്സ് നല്ല പുള്ളിക്കാരൻ ഡയപ്പേഴ്സിനെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഡയപ്പേഴ്സ് ഇറങ്ങിയിട്ടുള്ളത് ഈ 1985 ഇവിടെ ഇറങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ചിലപ്പോ സത്യം ഇട്ടിട്ടോ, അതിന്റെ ഇയറും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഒരു വലിയ വില്ലനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. ഈ വലിയ വില്ലൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ പാവം കുഞ്ഞ് ഡയപ്പറിനെ കുറിച്ച് ഉദ്ദേശിച്ചാണ് വലിയ വില്ലൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോ അതിന്റെ മുന്നേ അതായത് ഈ ഡയപ്പർ യൂസ് ചെയ്യരുത്, ഞാൻ കംപ്ലീറ്റ് ഓഡിയോ പ്ലേ ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ കുറച്ച് കുറച്ചായിട്ട് പ്ലേ ചെയ്തിട്ട് കുറച്ച് കുറച്ച് ഞാനായിട്ട് തന്നെ പറഞ്ഞുതരാം. അതായത് അതിൽ ഫസ്റ്റ് പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ഒരു ഡയപ്പർ ഇറങ്ങുന്നതിന് മുന്നേയും കുട്ടികള് പുറത്തൊക്കെ പോയിട്ടുണ്ട്, ശരിയാണല്ലേ. ഈ ഡയപ്പർ ഇറങ്ങുന്നതിന്റെ മുന്നേയും പോയിട്ടുണ്ട്. അപ്പോ ഡയപ്പർ യൂസ് ചെയ്യരുതെന്ന് നമ്മളോട് ഇപ്പൊ പറയുമ്പോൾ നമ്മൾ ചോദിക്കാറ് ഈ മുന്നേ, അല്ലെങ്കിൽ നമ്മൾ പറ്റില്ല ഇവിടെയൊക്കെ നമ്മൾ എങ്ങനെ ഡയപ്പർ ഇല്ലാതെ പോകുന്നു നമ്മൾ പറയുന്ന സമയത്ത് ആ ആള് ചോദിക്കുന്നത് ഇതൊക്കെ ഇറങ്ങുന്ന മുന്നേയും എല്ലാരും പുറത്തു പോയിട്ടുണ്ട്, ശരിയാണ്. വളരെ വളരെ വളരെയധികം സെൻസിബിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മളിപ്പോ നമ്മുടെ വീടിന് ചുറ്റും അല്ലെങ്കിൽ വീട്ടിന്റെ ഉള്ളില് നോക്കിക്കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങള് മനുഷ്യന്മാര് ഉണ്ടായപ്പം മുതല് തന്നെ ഉണ്ടായിട്ടുള്ളതാണല്ലോ അല്ലെ. എന്തിനധികം പറയണു, അയാള് യൂസ് ചെയ്തിട്ടുള്ള സ്മാർട്ട് ഫോൺ ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒക്കെ മനുഷ്യന്മാര് ജനിച്ച അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ കണ്ടുപിടിച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഈ സാധനങ്ങളൊക്കെ എടുത്ത് നമ്മൾ കളയേണ്ടി വരും. കാരണം എന്താ, ഇതിന്റെ മുന്നേയും ഇതൊന്നും ഇല്ലാണ്ട് ആൾക്കാർ ജീവിച്ചിട്ടില്ലേ, പിന്നെ നമ്മൾ എന്തിനാ ഇപ്പൊ ഇത്രയൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യുന്നത്. അപ്പോ അത്രയ്ക്ക് നല്ല കോമൺ സെൻസ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ നല്ല ലോജിക്കാണ് കേട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ബാക്കി നമുക്ക് കേൾക്കാം. അപ്പോ ഇനി ഉള്ള കാര്യം, മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് പറയാൻ പോകുന്നത്, ഇത് ചെയ്യുമ്പോ അല്ലെങ്കിൽ ഇത് നമ്മൾ കുട്ടിക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുട്ടി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകള് നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് വലിയൊരു എക്സാമ്പിള് അദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ എക്സാമ്പിളിന്റെ സ്റ്റാർട്ടിങ് ഒന്ന് കേട്ടോളൂ. ഒരു കുട്ടിയെ നിങ്ങൾ ഇത് ഉടിപ്പിച്ച് ആ കുട്ടി
മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. നിങ്ങള് സ്ത്രീകള് നിങ്ങളുടെ കുടുംബത്ത് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ, ഒറ്റയ്ക്കല്ല കുടുംബത്ത് താമസിക്കുമ്പോൾ, നിങ്ങളുടെ ഭർത്താവോ വേറെ ആരോ അവിടെ സ്ത്രീകൾ ആരും ഇല്ല, ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ സഹോദരനോ ആരെങ്കിലും ആയിരിക്കും നിങ്ങളുടെ വീട്ടിലുള്ളൂ. നിങ്ങൾ രാവിലെ പ്രഭാത കർമ്മത്തിന് ബാത്റൂമിൽ കയറി മോശം പോയി കഴിഞ്ഞിട്ട് വെള്ളം ടാപ്പ് ഓൺ ആക്കി കഴിഞ്ഞപ്പോൾ വെള്ളമില്ലാത്തൊരവസ്ഥ. ഈ അവസ്ഥയിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും, നിങ്ങൾ നല്ലൊരു സ്ത്രീയാണെങ്കിൽ അച്ഛനെയോ അമ്മായി അച്ഛനെയോ അല്ലെങ്കിൽ ഭർത്ത സഹോദരനെ ആരെയും വിളിച്ച് മോട്ടർ ഒന്ന് ഓണാക്കാൻ നിങ്ങൾക്ക് പറയാൻ സ്വാഭാവികമായിട്ടും സാധിക്കില്ല. ഒരു വൈക്ലബിൽ നിങ്ങൾക്കുണ്ടാവും. നമ്മള് വളരെ കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ ഡെഫിനേഷൻസിൽ ഏറ്റവും വലുതാണ് നല്ല സ്ത്രീ ഡെഫിനേഷൻ, അല്ലെ? നല്ല പുരുഷന്മാർ ഡെഫിനേഷൻ നമ്മൾ അത്ര കേൾക്കാറുണ്ടാവില്ല, പക്ഷെ നല്ല സ്ത്രീ ഡെഫിനേഷൻ എന്നുള്ളത് എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ മൂവീസിലാണെങ്കിലും സീരിയലിലാണെങ്കിലും അതിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ആൾക്കാർക്ക്, നല്ല സ്ത്രീ എന്താന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സെന്റൻസസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ ഇന്നേ വരെ കേൾക്കാത്ത, നമ്മൾ നല്ല ഈ ലോകത്ത് ഒരാളും ഇന്നേ വരെ കേൾക്കാത്ത രീതിയിലുള്ള ഒരു ഡെഫിനിഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇതിലൂടെ നല്ല സ്ത്രീക്ക്. അപ്പൊ നമ്മുടെ ആ ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് അപ്ഡേറ്റ് ചെയ്യാം ഈ ഒരു നല്ല സ്ത്രീ ഡെഫിനിഷനും കൂടി കേട്ടിട്ട്. അപ്പൊ ആ എക്സാമ്പിൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് കേട്ടല്ലോ. അതായത് നമ്മൾ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് വാഷ്റൂമിൽ പോയി കഴിയുമ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹസ്ബൻഡ് ഇല്ല, അതുപോലെ തന്നെ ആകെ ഉള്ളത് ഹസ്ബൻഡിന്റെ അച്ഛനോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ സിബ്ലിങ്സ്, ആണുങ്ങളായിട്ടുള്ള സിബ്ലിങ്സ് മാത്രമാണ് കേട്ടോ. അപ്പൊ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞ് യൂറിനൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് വെള്ളം ഇല്ല, വെള്ളം തീർന്നുപോയി എന്നുള്ളത്. ഞാനും നിങ്ങളും അതുപോലെ തന്നെ എല്ലാവരും ലൈഫിൽ ഒരിക്കലെങ്കിലും ഫേസ് ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കും അല്ലെ, വാഷ്റൂമിൽ കയറി കഴിഞ്ഞാൽ വെള്ളം ഇല്ല എന്നുള്ളത്. ഇപ്പൊ സ്ത്രീകളുടെ കാര്യം മാത്രം പറയാം. അപ്പൊ നമ്മള് ഈ നോർമലി അല്ലെങ്കിൽ കോമൺ സെൻസ് ഉള്ള അല്ലെങ്കിൽ നോർമലി ജീവിക്കുന്ന ഒരു വ്യക്തി ചെയ്യുക അവിടെ വെള്ളം തീർന്നു പോയി മോട്ടർ ഓൺ ആക്കൂന്നുള്ളത് ആരോടെങ്കിലും വിളിച്ചു പറയലാണ്, വീട്ടില് ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ പോലും അല്ലെ. ഇനിയിപ്പോ ഇല്ലാന്നാണെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങി പോകേണ്ടി വരും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചു പറയും മോട്ടർ ഓൺ ആക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു നല്ല സ്ത്രീ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് പറയുന്നത്. അതായത് വീട്ടില് ഭർത്താവിന്റെ ഏട്ടനോ അല്ലെങ്കിൽ ഭർത്താവിന്റെ അച്ഛനോ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും മോട്ടർ ഓൺ ആക്കാൻ വേണ്ടി പറയരുത്. മറിച്ച് നമ്മൾ നല്ല സ്ത്രീ, ഓക്കെ, അത് പ്രത്യേകം കോട്ട് ചെയ്യണം, നല്ല സ്ത്രീ ആണെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ക്ലീൻ ചെയ്യാതെ പുറത്തിറങ്ങിയിട്ട് ഈ പറയുന്ന ആൾക്കാരൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, അവരുടെ മുന്നിൽ കൂടെ നടന്നു പോയി മോട്ടർ ഓൺ ആക്കി വെള്ളം കംപ്ലീറ്റ് നിറഞ്ഞു കഴിഞ്ഞ് മോട്ടർ ഓഫ് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ബാത്റൂമിൽ വന്നിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു നല്ല സ്ത്രീ ആയി കഴിഞ്ഞു എന്നുള്ളതാണ് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ എക്സാമ്പിൾ എന്തിനാണ് ഇവിടെ ഒരു കാര്യമില്ലാതെ എടുത്തിട്ടിരിക്കുന്നതെന്നല്ലേ ഓർക്കുന്നേ? അതായത് നമ്മൾ അത്രയും സമയം അനുഭവിക്കുന്ന ഒരു മെന്റൽ ബുദ്ധിമുട്ടുണ്ടല്ലോ, ക്ലീൻ ആക്കാതെ നമ്മൾ നടക്കുന്ന ഒരു ബുദ്ധിമുട്ട്, ആ ബുദ്ധിമുട്ടാണത്രേ നമ്മുടെ കുട്ടികളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വേൾഡ് ക്ലാസ്, എന്താ പറയാ, ഹൈലി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എക്സാമ്പിള് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലൂടെ നമുക്കൊരു ഡെഫിനിഷനും കിട്ടിക്കഴിഞ്ഞു. എന്തായാലും വേണ്ടില്ല, അദ്ദേഹത്തോട് പറയാനുള്ളത് ഒരു കാര്യമാണ്, ഈ ഡയപ്പേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ കുട്ടികള് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാല് അതിനെ അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ഡയപ്പേഴ്സിനുണ്ട്. പ്രോപ്പറായിട്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ ഡയപ്പേഴ്സ് ഒക്കെ യൂറിൻ അബ്സോർബ് ചെയ്യാറ്. ഇനി പൂപ്പ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മൾ ഒരു പാമ്പേഴ്സ് അല്ല 5-6 ദിവസത്തേക്ക് യൂസ് ചെയ്യുന്നത്, ഓക്കെ. അപ്പൊ ബേബി പൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ പല വഴികളിലൂടെയും മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. അപ്പൊ നമ്മൾ പിന്നെയും പിന്നെയും പറയുന്ന ഒരു കാര്യമാണ് പൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പൊ തന്നെ ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം, കാരണം പൂപ്പിംഗ് അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഡയപ്പറിനില്ല. അപ്പം എന്ത് തന്നെയാണെങ്കിലും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും തെറ്റാണ്, എന്തായാലും വേണ്ടില്ല. ഇനിയിപ്പോ അതാണ് പറയാൻ ഉദ്ദേശിച്ചതെങ്കിലും കുറച്ചുകൂടി ഒരു കോമൺ സെൻസ് ഒക്കെ ഉള്ള എക്സാമ്പിൾ എടുക്കായിരുന്നു. എന്തിനാണേലും ബാക്കി കേൾക്കാം. എന്റെ മസ്തിഷ്കത്തിലേക്ക് കൊടുക്കുന്ന മെസ്സേജുകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ മെസ്സേജുകൾ എന്തായിരിക്കും കൊടുക്കുന്നത്? നാളെ ഇത് കെട്ടുമ്പോൾ ഈ അമ്മ ആ വൃത്തികെട്ട സാധനം എന്നിൽ കെട്ടിയിരിക്കുന്നു, ഇനി ഒരു കാരണവശാലും ഞാൻ മലമൂത്ര വിസർജനം ചെയ്യരുത്. അടുത്ത ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് പറയുന്നത്, ഇത് നമ്മള് കുട്ടിക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ടല്ലോ, അതിന്റെ കൂടെ കുട്ടിക്ക് കിട്ടുന്ന ഒരു മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുട്ടി അതില് മൂത്രം ഒഴിക്കില്ല, അല്ലെങ്കിൽ കുട്ടി അതില് പൂപ്പയില്ല, ബിക്കോസ് കുട്ടിക്ക് ഭയങ്കര ഒരു ഇത് ചെയ്യാൻ പാടില്ല, ഈ സാധനത്തിനകത്ത് ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഫീലിംഗ് ആയിരിക്കും കിട്ടുക എന്നുള്ളതാണ് അടുത്ത വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് പറഞ്ഞത്, ഓക്കെ.
അത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ബേബി ഉണ്ടാവുന്ന സമയത്ത് ഒരു ഡയപ്പർ വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുട്ടി വലുതാവുന്നവരെ വേറൊരു ഡയപ്പർ വാങ്ങേണ്ട ആവശ്യമില്ല അല്ലേ. കാരണം നമ്മുടെ ബേബി അതിൽ പൂപ്പ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ യൂറിൻ പാസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഡയപ്പറിന്റെ ആവശ്യമില്ലല്ലോ. എന്റെ അറിവിൽ ഇന്നേ വരെ ഒരു കുട്ടിയും അതിൽ യൂറിൻ പാസ് ചെയ്യാതിരിക്കുക അല്ലെങ്കിൽ പൂവ് ചെയ്യാതിരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു റോങ് മെസ്സേജ് കുട്ടിയുടെ തലച്ചോറിലേക്ക് പോകുന്നുണ്ട് അത്ര. അതായത് ഇതിൽ പൂപ്പ് ചെയ്യരുത്, യൂറിൻ പാസ് ചെയ്യരുത്, അതിന് വേണ്ടിയിട്ടാണ് എന്റെ എന്താ പറയാ ക്രൂരയായ അല്ലെങ്കിൽ കണ്ണി ചോരയില്ലാത്ത എന്റെ അമ്മ ഇത് എനിക്ക് ഇട്ട് തന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു ദിവസം മുതൽ പ്രായമുള്ള 10, 7 വയസ്സോ 8 വയസ്സോ അല്ലെങ്കിൽ 6 വയസ്സ് വരെ അല്ലെങ്കിൽ 5 വയസ്സ് വരെ ആ കുട്ടിക്ക് നിങ്ങളിത് കെട്ടുമ്പോൾ, അല്ലെങ്കിൽ 1 വയസ്സ് മുതല് അല്ലെങ്കിൽ 1 ദിവസം പ്രായം മുതല് 2 വയസ്സ് വരെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ കുട്ടിക്ക് ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ ഈ കുട്ടി മലമൂത്ര വിസർജനം ചെയ്തിട്ട് അമ്മേ. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പുള്ളിക്കാരൻ പറഞ്ഞ എന്താന്ന് വെച്ചാല്, സംസാരിക്കാൻ അറിയാത്ത കുട്ടികളോട് നമ്മൾ കാണിക്കുന്ന ക്രൂരതയാണ് ഈ ഡയപ്പർ യൂസ് ചെയ്യാന്നുള്ളതാണ്. അവർക്ക് എന്ത് സംസാരിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ എങ്ങനെ അവര് നമ്മളെടുത്ത് പറയും എന്നുള്ളതാണ്. എന്റെ ഒരു അറിവില് എന്തായാലും ജനിച്ചു കഴിഞ്ഞ കുട്ടി ഒരു 2-4 വയസ്സ് വരെയൊന്നും മര്യാദക്ക് സംസാരിക്കില്ല. അപ്പൊ കുട്ടിയുടെ ഒരു കാര്യവും നമ്മൾ കുട്ടി സംസാരിച്ചിട്ടല്ല കുട്ടിക്ക് ചെയ്തു കൊടുക്കാറുള്ളത്, നമ്മൾ അതിലൂടെ മനസ്സിലാക്കിയിട്ടാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അച്ഛനും അമ്മ എന്നൊക്കെ വിളിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയും കൊണ്ടാണ് നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞിന് ചെയ്തു കൊടുക്കാറുള്ളത്. ഫുഡ് കഴിക്കുന്ന കാര്യമാണെങ്കിലും അങ്ങനത്തെ എല്ലാ കാര്യമാണെങ്കിലും. അപ്പൊ സംസാരിക്കാൻ കഴിയാത്ത കുട്ടി ഈ ഒരു കാര്യം മാത്രം അങ്ങനെ ഹൈലൈറ്റ് ചെയ്യേണ്ട ആവശ്യവുമില്ല. പിന്നെ ഒരു കാര്യം മറന്നുപോയത് എന്താന്ന് വെച്ചാല്, കുട്ടികൾക്ക് കരയാന്നുള്ള ഒരു പവറ് ദൈവം കൊടുത്തിട്ടുണ്ട്. അതായത് അവർക്ക് നമ്മളുമായിട്ട് ഒരു പ്രായം വരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഈ കരച്ചിലും ചിരിക്കലും ഒക്കെ. അപ്പൊ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ ഉണ്ട് അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ട്, വിശക്കുന്നുണ്ട്, എന്ത് തന്നെയാണെങ്കിലും അത് കരച്ചിലൂടെ അവർക്ക് നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ ചേട്ടൻ അറിയില്ല എന്ന് തോന്നുന്നു. എന്തായാലും അതിലൂടെയാണ് നമ്മൾ ആ കാര്യങ്ങളും മനസ്സിലാക്കാറുള്ളത് അല്ലെ. അപ്പൊ ആ പോയിന്റും ഫ്ലോപ്പ് ആണ്, യൂസ്ലെസ് പോയിന്റ് ആണ്. പിന്നെ അവസാനമായിട്ട് പറയുന്ന കാര്യം ദാ ഇതാണ്. അതായത് നമ്മൾ ഇത്രയും നേരം സ്ത്രീകളെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും സങ്കടമല്ലായിരുന്നു എങ്കിൽ ദാ ഇപ്പൊ പുരുഷന്മാരെ കുറിച്ച് കൂടി പറയുന്നുണ്ട്, കേട്ടു. തടയുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന കോശങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും അതിന്റെ കാര്യങ്ങളും ഏതെങ്കിലും ഒരു സ്ത്രീ ഇന്നേ അവരെ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ടോ, ചിന്തിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പോട്ടെ, ഈ സ്ത്രീകളുടെ കിങ്കരന്മാരായ കോന്തന്മാരായ ഭർത്തക്കന്മാർ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമ്പന്നതയുടെ പേരും പറഞ്ഞ്, വിദ്യാഭ്യാസത്തിന്റെ പേരും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഈ ഈ ഇതിനെ ഏത് രീതിയിൽ നമുക്കിതിനെ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ ഏത് നിർവചനം? യെസ്, അതാണ്. അതായത് നമുക്ക് ഈ പാമ്പേഴ്സ് വാങ്ങിച്ചു തരുന്ന അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മാക്സിമം കംഫർട്ടബിൾ ആക്കിയിട്ട് ഉറക്കാനും കൊണ്ട് നടക്കാനും ഒക്കെ നമുക്ക് വാങ്ങിച്ചു തരുന്ന ഈ പാമ്പേഴ്സ് വാങ്ങിച്ചു തരുന്നത് പെൺകോന്തന്മാരായ ഭർത്താക്കന്മാർ മാത്രമാണ് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ കേൾക്കാറുണ്ടല്ലോ, ലൈക്ക് പെണ്ണിന് അത് വാങ്ങിച്ചു കൊടുത്താ പെൺകോന്തൻ, അല്ലെങ്കിൽ ഒന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താ പെൺകോന്തൻ, വീട്ടിൽ തന്നെ ഇരുന്നാ പെൺകോന്തൻ അല്ലെ. അപ്പൊ ആ പെൺകോന്തൻ കാറ്റഗറി ഡെഫിനിഷനിലേക്ക് ഒന്നുകൂടി നമുക്ക് എഴുതി ചേർക്കാം. കുഞ്ഞിന് ഉപയോഗിക്കാനായിട്ട് പാമ്പേഴ്സോ ഡയപ്പേഴ്സോ ഒക്കെ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ പെൺകോന്തൻ. അപ്പോ ഈ ചേടൻ സംസാരിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിൽ മാത്രമേ തോന്നുന്നു രക്ഷപ്പെട്ടു, അതായത് ഈ ലോകത്തുള്ള കുട്ടികൾ രക്ഷപ്പെട്ടു. കേരളത്തില് സംസാരിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ 4 വയസ്സ് 2 വയസ്സ് 1 വയസ്സ് ആ ചേട്ടന് തന്നെ നിശ്ചയമില്ല എത്ര വയസ്സാണ്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്ര തന്നെയായാലും അതുവരെ ആ ഒരു പ്രായം വരെ ഉള്ള കുട്ടികളുടെ ഒരു പ്രതിനിധി ആയിട്ടാണ് കേട്ടോ ആ ചേട്ടൻ നമ്മളെടുത്ത്. ഇത്രയ്ക്കും വളരെ അപകടകരമായ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പാടില്ലാത്ത വേൾഡ് ക്ലാസ് എക്സാമ്പിൾസ് യൂസ് ചെയ്തിട്ടുള്ള അറിവുകൾ നമുക്ക് ഷെയർ ചെയ്ത് തന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കേരളത്തില് അല്ലെങ്കിൽ എല്ലാ സംസാരിക്കാൻ അറിയുന്ന അമ്മമാരുടെ പ്രതിനിധിയായിട്ട് ഞാൻ ഏതായാലും വലിയൊരു താങ്ക്സ് പറയാണ് കേട്ടോ. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു 5 മിനിറ്റ് സമ്മാനിച്ചതിന്. ഇപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ട സമയത്ത് എന്റെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. തെറ്റിദ്ധരിക്കരുത്, നമ്മുടെ കുട്ടികളുടെ ആ ഒരു അപകടവും ബുദ്ധിമുട്ടും ഒന്നും ആലോചിച്ചിട്ടല്ല, ചിരിച്ച് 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 എന്റെ കണ്ണ് നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ആ ബാത്റൂം മോട്ടർ ഇടാൻ പറയുന്ന എക്സാമ്പിൾ കേട്ടിട്ടോ, എത്ര നേരം ചിരിച്ചതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അന്ന് തൊട്ടേ എനിക്ക് ഇങ്ങനെ എന്താ പറയാ വല്ലാത്തൊരു ഇറിറ്റേഷൻ ആയിരുന്നു. ഇപ്പൊ പക്ഷെ കുറച്ച് സമാധാനമൊക്കെ കിട്ടുന്നുണ്ട് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത സമയത്ത്. ഇനിയിപ്പോ പറഞ്ഞോട്ടെ, അതായത് ഇപ്പൊ ഡയപ്പറിൽ കെമിക്കൽസ് ഉണ്ട് അല്ലെങ്കിൽ അത് യൂസ് ചെയ്യാൻ പാടില്ല അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു കാര്യം പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ എക്സ്പ്രസ് ചെയ്യായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത അല്ലെങ്കിൽ
ഒട്ടും തന്നെ കോമൺ സെൻസ് ഇല്ലാത്ത ഒരു ഒരു എന്താ പറയാ, നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ വെച്ച് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ അത്രയ്ക്ക് മോശപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോ ഡയപ്പറിന്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല നമ്മൾ യൂസ് ചെയ്യുന്നതിന്, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഡയപ്പർ ഇറക്കുന്നത്. പക്ഷേ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, ചില കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കണം, യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടല്ല, വളരെ കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഡയപ്പേഴ്സ് ആവശ്യമുള്ളത് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഞാൻ കുറച്ച് മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് ദയവായി ഐ ബട്ടണിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പൊ ഇതൊരു റിയാക്ടിങ് റോസ്റ്റിംഗ് അങ്ങനെയൊന്നും അല്ല, എനിക്ക് ആ പരിപാടി അറിയില്ല. ഈ വീഡിയോ കണ്ടപ്പോ എന്റെ മനസ്സിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താന്നുള്ളത് അറിയണം എന്ന് തോന്നി. അതിനു വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളോട് ബൈ പറയുന്ന മുന്നേ ഞാൻ ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. വാ കണ്ടല്ലോ, എന്റെ കുട്ടീനെ ഉപദ്രവിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കൊല്ലാ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ഡബിൾ കോട്ട്സില് പെൺകോന്തനായിട്ടുള്ള ഭർത്താവ് വാങ്ങിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേന്നുള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ മറ്റു വീഡിയോസുമായിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.